നാളികേരത്തിലുള്ള പരമാവധി ഓയിൽ കിട്ടും. ഈ പിണ്ണാക്കിൽ നമുക്ക് 1% കൂടി ഓയിൽ ബാക്കി ഉണ്ടാവില്ല. 100% ഓയിൽ ഇത് പീനെടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് പിണ്ണാക്ക് പുറത്ത് വരുന്നത്. ഇത് അതിലിപ്പുറം അവർ ഒരു 40 to 50 kg വരെ കട്ട് ചെയ്യാൻ പറ്റിയ മെഷീനാണ്. അതെ അതെ, ഇത് 304 വരുന്നതാണ്, ഫുൾ എക്സസ് ആയിട്ട് വരുന്നത്, ഹെവി ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇതൊരിപ്പുറം അവറിൽ ഒരു 150-200 ഇത്രയും കിലോ ആണേ കട്ടാവും, വളരെ ഫാസ്റ്റ് ആയിട്ട് കട്ടാവും ചെയ്യും. ഇപ്പോൾ ഒരു ഓയിൽ യൂണിറ്റ് ചെയ്യുന്നെങ്കിൽ അവിടേക്ക് ഏറ്റവും നല്ല ഒരു ഇലക്ട്രിക് ഡ്രയർ ആണ്. ഇലക്ട്രിക് ഡ്രയർ ആണ് ശരിക്കും നമുക്ക് ഇപ്പോൾ ഇതൊരു 380 നാളികേര കപ്പാസിറ്റിയാണ്. ആ ഇങ്ങനത്തെ രണ്ട് ഡ്രയറുമാണ് ചെറിയ റൂമിൽ തന്നെ സെറ്റ് ചെയ്യാം. അപ്പൊ എന്നുള്ളത് നമ്മളെ മെക്മാർക്ക് ഇൻഡസ്ട്രിയിലാട്ടോ, കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി ആണ്. അപ്പൊ ഇവിടെ ഒരുപാട് ഓയിൽ ഇൻഡസ്ട്രിയിൽ നടത്തുന്ന ചെറിയ ചെറിയ വ്യവസായങ്ങൾ നടത്തുന്നവർക്ക് പറ്റിയ ചെറിയ ചെറിയ ഓയിൽ മില്ലും അതുപോലെ കട്ടർ ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഓയിൽ യൂണിറ്റിലേക്ക് പറ്റിയ കുറച്ച് മെഷീനറീസ് ആണ് ഇന്ന് വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് നമ്മളെ 3 HP കപ്പാസിറ്റി വരുന്ന ഓയിൽ മെഷീൻ. ഇത് വരുന്നത് ഫുള്ളി 304 SS വരുന്നതാണ്, ഫുഡ് ഗ്രേഡ് മെറ്റീരിയൽ ആണ്. നമുക്ക് വളരെ ഹൈജീനിക് ആയിട്ട് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെഷീൻ അത്. ഇത് 1 മണിക്കൂറിൽ 23 to 30 kg വരെ നമുക്ക് ഇതിൽ ക്രഷിംഗ് കപ്പാസിറ്റി 23 to 30 kg വരെ നമുക്ക് ഇതിൽ ഇൻപുട്ട് ചെയ്യാൻ പറ്റും. ആ ഓയിൽ പെർസെൻറ്റേജ് പറഞ്ഞാൽ ഇതിൽ നമുക്ക് നാളികേരത്തിലുള്ള പരമാവധി ഓയിൽ കിട്ടും. അതായത് നമുക്ക് ഇതിൻ്റെ വരുന്ന ഔട്ട്പുട്ടിൽ വരുന്ന ഈ പിണ്ണാക്കിൽ നമുക്ക് 1% കൂടി ഓയിൽ ബാക്കി ഉണ്ടാവില്ല. 100% ഓയിൽ ഇത് പീനെടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് പിണ്ണാക്ക് പുറത്ത് വരുന്നത്. അപ്പോൾ ഓയിൽ പെർസെൻറ്റേജ് മാക്സിമം കിട്ടും, വളരെ ഹൈജീനിക് ആണ്. പിന്നെ മറ്റ് വലിയ മെഷീൻ്റെ മാതിരി 3-4 പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യാം, റൊട്ടേറ്റ് ചെയ്ത് ഇടേണ്ട ആവശ്യമില്ല. 1 ടൈം മാത്രം ഇട്ടാൽ മതി. 1 ടൈം ഇടുമ്പോൾ തന്നെ ഫുൾ ഓയിൽ എന്ത് ചെയ്യാണ് നമുക്ക് ഇതിലൂടെ വരികയാണ്. ലൈവ് ആയിട്ട് നമുക്ക് വളരെ ഹൈജീനിക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ഇൻപുട്ട് നമുക്കൊരു 200-300 g ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ ഓയിൽ കറക്റ്റായിട്ട് കിട്ടും. നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല, വളരെ ചുരുങ്ങിയ ക്വാണ്ടിറ്റി ആണെങ്കിലും അതിൻ്റെയും ഓയിൽ കറക്റ്റായിട്ട് വരും. ബിസിനസ് പർപ്പസ് അതായത് മിനി ഓയിൽ യൂണിറ്റ് ഇടുന്ന പറ്റിയ കറക്റ്റ് മെഷീനാണ്. ഇത് സിംഗിൾ ഫേസ് മെഷീനാണ്, 3 ഫേസിൽ വേണ്ടവർക്ക് 3 ഫേസിലും ചെയ്യാൻ പറ്റും. ചെറിയ റേറ്റ് വ്യത്യാസം ഉണ്ടാകുന്നല്ലോ. ഇത് വരുന്നത് 1,50,000. ഇതിന്റെ നേരെ ചെറിയ മെഷീന്, ഇത് 2 HP കപ്പാസിറ്റി. ഇത് ക്രഷിംഗ് കപ്പാസിറ്റി 15 to 20 kg വരെ പെർ ഹവർ. എല്ലാ സിസ്റ്റങ്ങളിലാണ് ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെനി യൂണിറ്റ് തുടങ്ങാൻ പറ്റിയ ക്വാളിറ്റി, ഫുൾ ക്വാളിറ്റി, നല്ല ക്വാളിറ്റി 304 SS തന്നെ വരുന്ന ഹൈജീനിക് ആയിട്ട് ചെയ്യാൻ പറ്റിയ മോഡൽ തന്നെ. ഇത് വരുന്നത് 1,20,000. എല്ലാ മെഷീനും 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ യൂണിറ്റ് ആയിട്ടും മൊത്തം ഡ്രയർ, കട്ടർ, ഓയിൽ മെഷീന്, 3 മെഷീൻ കൂടി ഒരുമിച്ച് പർച്ചേസ് ചെയ്യുന്നവർക്ക് അവിടെ വന്നിട്ടുള്ള ഡെമോ കാര്യങ്ങൾ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. അവർക്ക് അവിടെ വന്നിട്ട് ഒരു ചെറിയൊരു ക്ലാസ് ചെയ്ത് കൊടുത്തിട്ട് കാര്യങ്ങൾ. ഇത് ഓയിൽ ഫിൽട്ടർ ആണ്, ഇത് 1 HP അവൈലബിൾ ആണ്, അതുപോലെ 2 HP അവൈലബിൾ ആണ്. 1 HP വരുമ്പം പെർ ഹവറിൽ 8 to 10 kg വരെ നമുക്ക് ഓയിൽ ഫിൽട്ടർ ചെയ്യാം. അതുപോലെ തന്നെ 2 HP ആകുമ്പം 20 to 25 kg വരെ അതും ചെയ്യാം. ഇത് വാക്വം ഓയിൽ ഫിൽട്ടർ തന്നെ പറയാം. ക്ലോത്ത് വഴിയാണ് ഇതിൽ നമുക്ക് ഫിൽട്ടർ ആയി വരുന്നത്. ഇതിൽ മുകളിലാണ് നമ്മൾ സാധനം ഒഴിച്ചു കൊടുക്കുക. ആ കയ്യിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ താഴോട്ട് ഈസി ആയിട്ട് ഇറങ്ങി വരും. വാക്വം ചെയ്യാം. അതിന് എക്സ്ട്രാ ക്ലോത്തിൻ്റെ കൂടെ ഉണ്ടാവും. നമുക്ക് നിലവിലുള്ള ക്ലോത്ത് വാഷ് ചെയ്തിട്ട് വീണ്ടും ഉപയോഗിക്കുക. പിന്നെ എക്സ്ട്രാ ഒരു 3 ക്ലോത്ത് കൂടി അതിൻ്റെ കൂടെ ഉണ്ടാവും. കൊപ്ര കട്ടർ, ഇത് മിനി കൊപ്ര കട്ടർ, 1 HP കപ്പാസിറ്റി, 1 HP മോട്ടർ കപ്പാസിറ്റി. ഇത് അതിലിപ്പുറം അവർ ഒരു 40 to 50 kg വരെ കട്ട് ചെയ്യാൻ പറ്റിയ മെഷീനാണ്. അതെ അതെ, ഇത് 304 വരുന്നതാണ്, ഫുൾ എക്സസ് ആയിട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഹെവി ഡ്യൂട്ടി കട്ടറാണിത്. ഇതാണ് മെയിനായിട്ട് മെയിൻ വലിയ യൂണിറ്റുകളിലൊക്കെ കൊണ്ടുവന്ന കട്ടർ. ഇതാകുമ്പോൾ മറ്റ് കംപ്ലൈൻ്റ് മറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. എത്ര എങ്ങനെ ഹെവി ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇതൊരിപ്പുറം അവറിൽ ഒരു 150-200 ഇത്രയും കിലോ ആണേ കട്ടാവും, വളരെ ഫാസ്റ്റായിട്ട് കട്ടാവും ചെയ്യും. ഇത് 2 HP മോട്ടർ, 2 HP 1 HP. ഇത് കുറച്ചുകൂടി ഹെവിയാണ്. അതെ, ഇത് വളരെ ഫാസ്റ്റ് കട്ടാണ്, നമുക്ക് പണി വളരെ കുറയും. അതായത് നമ്മൾ കട്ടിങ്ങിന് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരേ സമയം തന്നെ നമുക്ക് 4-5 പീസ് ഒരേ സമയം നമുക്ക് തള്ളി കൊടുക്കാം, വളരെ ഫാസ്റ്റ് ആയിട്ട് കട്ട് ചെയ്തു. ഇത് നമുക്ക് 37,500 ആണ് ഇതിന്റെ പ്രൈസ്. അതെ അതെ, അത് വരുമ്പോ 16,500. അതെ, ചെറുത് ചെറുത്. ഡ്രയർ നമുക്ക് കൂടുതലും ഈ ഓയിൽ യൂണിറ്റിലെ കൂടുതലും പോകുന്നത് ഇലക്ട്രിക് ഡ്രയറാണ് കൂടുതലായിട്ട് പോകുന്നത്. ഇപ്പൊ ഇലക്ട്രിക് ഡ്രയർ ആണ് ഇപ്പൊ ഇതുപോലത്തെ ചെറിയ സിംഗിൾ ഒരു 100 sq ft വരുന്ന സിംഗിൾ റൂമിലാണ് ഇപ്പൊ ഒരു ഓയിൽ യൂണിറ്റ് ചെയ്യുന്നെങ്കിൽ അവിടേക്ക് ഏറ്റവും നല്ല ഒരു ഇലക്ട്രിക് ഡ്രയർ ആണ്. ഇലക്ട്രിക് ഡ്രയർ ആണ് ശരിക്കും നമുക്ക് ഇപ്പൊ ഇതൊരു 380 നാളികേര കപ്പാസിറ്റിയാണ്. ആ ഇങ്ങനത്തെ രണ്ട് ഡ്രയറുമാണ്
ചെറിയ റൂമിൽ തന്നെ സെറ്റ് ചെയ്യാം. 24 ട്രേ ആണ് ഇതിന്റെ കപ്പാസിറ്റി. 380 നാളികേരം ഒരേ സമയം വെക്കാം. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് ഇതിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ടൈമർ സെറ്റ് ചെയ്യാം. ഇതിലിപ്പോ നമ്മൾ യൂണിറ്റിൽ ഇപ്പോൾ നാളികേരം വെട്ടി വെച്ച് രാത്രിയാണെങ്കിലും ഇത് എന്ത് ചെയ്യാം, ഇത് ഓൺ ചെയ്ത് നമുക്ക് പോവാം. പിറ്റേന്ന് ഇത് ടൈമർ വെച്ച് കഴിഞ്ഞാൽ ആ ഉണക്കം കഴിയുമ്പോൾ രാത്രി തനിയെ മെഷീൻ ഓഫ് ആയിക്കോളും. അതിൻ്റെ ഇടയിൽ കറണ്ട് പോയി വരാനൊക്കെ ഓട്ടോമാറ്റിക് ബാലൻസ് സമയം റിസ്റ്റാർട്ട് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്തോളും. ഓ, അതൊക്കെ ഫുൾ ഓട്ടോമാറ്റിക് ആണ്. വളരെ സിമ്പിളായിട്ട് ഒരു യൂണിറ്റിനുള്ളിൽ ഉപയോഗിക്കാൻ പറ്റിയ മെഷീൻ അത്. നല്ല കൃത്യമായിട്ടുള്ള ഉണക്കം കിട്ടും. പ്രവർത്തിക്കാൻ പറ്റും. ഒരു എക്സോസ്റ്റ് ഫാൻ വെക്കണമെന്ന് മാത്രം. ട്രയർ വെക്കുമ്പോൾ മോയ്സ്ചർ പുറത്തു പോകാൻ വേണ്ടിയിട്ട് സെറ്റർ റൂമിൽ വെക്കാം. അതായത് സിംഗിൾ ഒരു ചെറിയ ഒറ്റ സെറ്ററുള്ള റൂമിൽ തന്നെ നമുക്ക് രണ്ട് ഡ്രയർ, ഓയിൽ മെഷീൻ, ഓയിൽ കൊപ്ര കട്ടർ, ഓയിൽ ഫിൽറ്റർ എല്ലാം കൂടി വെച്ച് പ്രവർത്തിക്കാൻ പറ്റും. ഒരു യൂണിറ്റ് ഒറ്റ ഷട്ടറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എല്ലാ സംവിധാനങ്ങളും. പിന്നെ ഇതിൻ്റെ അടുത്ത ഡ്രയർ ചെറുത് വരുന്നുണ്ട്. ചെറുത് ഇത് 120 നാളികേരം. ആ ഇതിൽ 8 ട്രേ കേട്ടോ, ഇതിൽ 8 ട്രേ. ട്രേ നമ്മൾ പുറത്തെടുക്കാൻ പറ്റിയാണ്. ഇതിൽ നാളികേരം എന്നല്ല എല്ലാ സാധനങ്ങളും ചെയ്യാം. കപ്പാസിറ്റി ഒരു നാളികേരത്തിൽ നമ്മൾ പൊതുവെ പറയാറ്, ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എല്ലാ സാധനങ്ങളും ചെയ്യാം, ഗോതമ്പ് അരി എല്ലാം ചെയ്യാൻ പറ്റും. വെജിറ്റബിൾ ഫ്രൂട്ട്സ്, ജാതിക്കായ, കൊപ്ര എല്ലാം ചെയ്യാം, എല്ലാ സാധനങ്ങളും ചെയ്യാം. ഇത് ഞാനൊക്കെ പറ്റിയ ട്രൈ ഇതിൽ നെറ്റൊക്കെ ഇതിൽ ഉപയോഗിച്ച് അത് എല്ലാത്തിനും പറ്റിയ മുളക്, മല്ലി, ഇതുപോലത്തെ എല്ലാ സാധനങ്ങളും ചെയ്യാം. 8 ട്രേ കപ്പാസിറ്റി ഉണ്ടാവും. ഇത് 124 കാലം. അതെ, പിന്നെ ഇത് വരുന്നത് 38,000 എല്ലാ പ്രൈസും ഇൻക്ലൂഡിങ് ജി എസ് ടി. അതെ അതെ. ഇത് വരുന്നത് പിന്നെ 250 നാളികേരം, 16 ട്രേ. അതെ അതെ. പിന്നെ വരുന്നത് 12 ട്രേ, 190 നാളികേരം. ഇത് ഓൾ യൂണിറ്റിലേക്ക് കൂടുതലായിട്ട് പോണ ഒരു മോഡലാണ്, ഒരു സ്റ്റാൻഡേർഡ് മോഡലായിട്ട് വരുന്ന കപ്പാസിറ്റി ആ ഉണ്ടാവും. നമുക്ക് വ്യത്യസ്ത ട്രയൽ എന്ത് ചെയ്യാം, വ്യത്യസ്ത ആൾക്കാരുടെ സാധനം ഫില്ല് ചെയ്യാം. പിന്നെ നാളികേരം ആകുമ്പോൾ 190. നമ്മള് കൊപ്ര വാങ്ങി ഇപ്പോൾ ഓയിലാക്കണവർക്കാണെങ്കിൽ ജസ്റ്റ് ചൂടാക്കാനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റി 10-350 നാളികേരത്തിന്റെ കൊപ്ര ഒക്കെ സുഖമായിട്ട് ഇതിൽ സെറ്റ് ചെയ്യാം. പിന്നെ അതിന്റെ സെയിം തന്നെയാണിത്. എല്ലാം അവൈലബിൾ ആണ്. ഇപ്പൊ നമുക്ക് കപ്പാസിറ്റിന്റെ ഒരു ചാർട്ടാണ് ഇവിടെ കാണുന്നത്. അതെ, 190, 250, 380, 500, 750, 1000, 1500, 2000. പിന്നെ കൂട്ടിയിട്ട് ഉണക്കുന്നുണ്ട്. BXT എന്ന മോഡലിന് പറയാം. അത് 900, 1500 എല്ലാ മോഡലും ഉണ്ട്. എല്ലാ മോഡലും അവൈലബിൾ ആണ്. വലിയ മോഡൽ മറ്റേ യൂണിറ്റിലാണ്, അവിടെ പോയാൽ അതും കാണാൻ പറ്റും. ഇത് ഫയർവുഡിന്റെ ഡ്രയറാണ്, വിറക് കത്തിച്ചിട്ടുള്ള. ഇതിൽ 5 ട്രേ കപ്പാസിറ്റി. നാളികേര കപ്പാസിറ്റി വരുന്നത് 200 മുതൽ 250 വരെ. ഇതിന്റെ പല കപ്പാസിറ്റി അവൈലബിൾ ആണ്. ഇതിപ്പം 200, 250, അതുപോലെ തന്നെ 500 ഉണ്ട്, 700 നാളികേരമുണ്ട്, 900 ഉണ്ട്, 1200, 1500, അങ്ങനെ പല കപ്പാസിറ്റി അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് നാളികേരം, ജാതിക്ക, ജാതിപത്രി, വെജിറ്റബിൾ ഫ്രൂട്ട്സ് എല്ലാ സാധനങ്ങളും ഇതിലും ചെയ്യാൻ പറ്റും. ഇതിന്റെ മുകളിൽ ഒരു തട്ടുണ്ട്, നമുക്ക് ഓപ്പൺ ആക്കി എടുക്കാം. അവിടെ നല്ല ഹെവി മെറ്റീരിയൽ ഉപയോഗിക്കുന്നതാണ്. ഇതിൽ ഫയർവുഡ് ആണെങ്കിലും ബോഡിയൊക്കെ എത്ര കാലം ലൈഫ് കിട്ടുന്ന തരത്തിലുള്ളതാണ്. ഫർണൻസ് നമുക്ക് വരുന്നത് 3mm ടാറ്റന്റെ ആണ്. അതെ അതെ, അതിന്റെ അകത്ത് തീ കത്തിക്കുന്നത്, വിറക് കത്തിക്കുന്നത്. ഇത് നമ്മൾ 32,500 രൂപക്ക് ടാക്സ് ഉൾപ്പെടെ. അതെ അതെ. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നത്. പാർസലിൽ ഏകദേശം കേരളത്തില് 1000 രൂപയുടെ ഉള്ളിലേ ചാർജ് വരുള്ളൂ. അതെ അതെ.